ഉമ്മൻ ചാണ്ടി ഒരുപക്ഷെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ എന്തിനേറെ പറയുന്നു സ്ത്രീ വിഷയങ്ങൾ വരെ പറഞ്ഞു പരത്തിയപ്പോൾ അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് നേരിട്ട കേരളത്തിലെ ഒരേയൊരു വ്യക്തി പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് കോട്ടയം പുതുപ്പള്ളി സെന്റ് ജോർജ് ഹൈസ്കൂളിലെ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റ് മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരെ എത്തിയ മുതിർന്ന കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടി ഇന്ന് നമ്മെ വിട്ട് പോയിരിക്കുന്നു. ക്യാൻസർ ബാധിതനായിരുന്നു അദ്ദേഹം. ദീർഘനാളായി ചികിത്സയിലായിരുന്നു. ബംഗളൂരുവിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ 4:30 മരണം സ്ഥിരീകരിച്ചത്. മകൻ ചാണ്ടി ഉമ്മനാണ് മരണ വിവരം അറിയിച്ചത്. ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം ഇന്ന് ഉച്ചയോടെ തിരുവനന്തപുരത്തെത്തിക്കും. പ്രത്യേക വിമാനത്തിലാണ് തിരുവനന്തപുരത്ത് എത്തിക്കുക. പിന്നീട് വസതിയിലേക്ക് കൊണ്ടുപോകും. അതുകഴിഞ്ഞ് ദർബാർ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയിച്ചിട്ടുണ്ട്. പൊതുദർശനത്തിന് ശേഷം കെ പി സി സി ഓഫീസിൽ പൊതുദർശനം നടക്കും. ജഗതിയിലെ വീട്ടിലേക്ക് രാത്രി വീണ്ടും എത്തിക്കും. നാളെ രാവിലെ 7 കോട്ടയത്തേക്ക് കൊണ്ടുപോകും. തിരുനക്കരയിൽ ആദ്യം മൈതാനത്ത് പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് വൈകുന്നേരം പുതുപ്പള്ളിയിലും നഗരം ചുറ്റി വിലാപയാത്രയും നടക്കും. മറ്റന്നാൾ ഉച്ചയ്ക്ക് 2 സംസ്കാരം നടക്കുകയെന്നും വി ഡി സതീശൻ അറിയിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിക്ക് ആദരസൂചകമായി സംസ്ഥാനത്ത് 3 ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് പൊതു അവധിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ബാങ്കുകൾക്കും ഇന്ന് അവധിയാണ്. അതേസമയം രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി തുടങ്ങിയ ഉന്നത കോൺഗ്രസ് നേതാക്കൾ പ്രതിപക്ഷ യോഗം നടക്കുന്നതിനാൽ ബംഗളൂരുവിലുണ്ട്. അവർ ഉമ്മൻചാണ്ടിയെ കാണും. 5 പുതുപ്പള്ളിയിലെ MLA ആയിരുന്നു അദ്ദേഹം. 2004 ഉമ്മൻചാണ്ടി ആദ്യം മുഖ്യമന്ത്രിയാകുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയെ തുടർന്ന് AK ആന്റണി രാജിവെച്ചതിനെ തുടർന്നാണ് ഉമ്മൻചാണ്ടി 2004 മുഖ്യമന്ത്രി പദവിയിലെത്തുന്നത്. തുടർന്ന് 2006 വരെ മുഖ്യമന്ത്രിയായി 5 പ്രതിപക്ഷ നേതാവായും പ്രവർത്തിച്ചു. പിന്നീട് 2011 വീണ്ടും മുഖ്യമന്ത്രിയായി തിരിച്ചെത്തി. 2 ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറിയ സർക്കാരിനെ ഉമ്മൻചാണ്ടിയുടെ നയതന്ത്ര വൈദഗ്ധ്യമായിരുന്നു 5 പൂർത്തിയാക്കാൻ സഹായിച്ചത്. ഭരണത്തിന്റെ അവസാന നാളുകളിൽ സോളാർ ബാർ വിവാദം സംസ്ഥാനത്തെ പിടിച്ചുലച്ചു. അപ്പോഴും പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയെ ചേർത്തു നിർത്തി. ജന്മനാടുമായും നാട്ടുകാരുമായും സൂക്ഷിച്ച ഹൃദയബന്ധമാണ് ഉമ്മൻചാണ്ടി എന്ന നേതാവിനെ വ്യത്യസ്തനാക്കിയത്. തുടർച്ചയായി 53 പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് തന്നെ ഉമ്മൻചാണ്ടി വിജയിച്ചു. മറ്റാർക്കും ലഭിക്കാത്ത അത്യപൂർവ ബഹുമതിയായിരുന്നു അത്. ഹൃദയബന്ധത്തിനുള്ള സമ്മാനമായി പുതുപ്പള്ളിക്കാർ ഉമ്മൻചാണ്ടിക്ക് കൊടുത്തതായിരുന്നു ആ സ്ഥാനം. അത്രയേറെ പ്രിയപ്പെട്ടവനായിരുന്നു ഉമ്മൻചാണ്ടി പുതുപ്പള്ളിക്കാർക്ക്. ലോകത്തെവിടെയാണെങ്കിലും ഞായറാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ കാരോട്ട് വള്ളക്കാലിലെ വീട്ടിൽ കുഞ്ഞുണ്ടാവുമെന്നും എല്ലാ പ്രശ്നങ്ങൾക്കും അന്നൊരു പരിഹാരം കാണുമെന്നുമുള്ള ഉറപ്പിലായിരുന്നു ശരാശരി പുതുപ്പള്ളിക്കാരന്റെ കഴിഞ്ഞ 5 ജീവിതം. ഇന്ന് ആ കുഞ്ഞുഞ്ഞ് വിട വാങ്ങിയിരിക്കുകയാണ്. തന്നോളം സ്നേഹിക്കാൻ പുതുപ്പള്ളിക്കാർക്ക് ഉമ്മൻചാണ്ടിയെപ്പോലൊരു നേതാവ് ഇനിയില്ലെന്ന സത്യം യാഥാർത്ഥ്യമാവുകയാണ്. പ്രിയ നേതാവിന് ആദരാഞ്ജലികൾ.